ലൈംഗിക ആരോപണ പരാതിയിൽ ബിനോയ് കോടിയേരിയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉത്തരവ് നാളെ ഉണ്ടാകും. മുംബൈയിലെ ദിൽദോഷി കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ഇന്ന് പ്രധാനമായും ബിനോയുടെ വാദഗതികളാണ് കോടതി കേട്ടത്. ബിനോയുടെ അഭിഭാഷകൻ പ്രധാനമായും പറഞ്ഞത് ഡി എൻ എ പരിശോധന ആവശ്യമില്ല. യുവതി ആദ്യം ആവശ്യപ്പെട്ടത് തൻ്റെ കുട്ടിയുടെ പിതൃത്വം തെളിയിക്കാൻ ഡി എൻ എ പരിശോധന ആവശ്യമാണ് എന്നാണ്. എന്നാൽ ഇന്നത് ബിനോയ് കോടിയേരിയുടെ അഭിഭാഷകൻ ശക്തിയുക്തം ഈ ഒരു വാദഗതിയെ എതിർക്കുകയായിരുന്നു. ഒരു കാരണവശാലും ഈ കേസിൽ ഡി എൻ എ പരിശോധന ആവശ്യമില്ലെന്നാണ് ബിനോയ് കോടിയേരിയുടെ അഭിഭാഷകൻ ഇന്ന് കോടതിയെ ബോധിപ്പിച്ചത്. ഒപ്പം തന്നെ ബലാത്സംഗം നിലനിൽക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊന്ന്, പ്രോസിക്യൂഷൻ ഹാജരാക്കിയ മുഴുവൻ രേഖകളും വ്യാജമാണെന്നും ബിനോയ് കോടിയേരിയുടെ അഭിഭാഷകൻ വ്യക്തമാക്കി. വിവാഹ സർട്ടിഫിക്കറ്റ് അടക്കം വ്യാജമാണ് എന്നാണ് ബിനോയിയുടെ അഭിഭാഷകൻ വ്യക്തമാക്കിയത്. ആ സമയത്ത് ബിനോയ് കോടിയേരി ദുബായിലായിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകളടക്കം ഇന്ന് ബിനോയിയുടെ അഭിഭാഷകൻ കോടതിയിൽ ഹാജരാക്കി. നേരത്തെ ഈ ഒരു കേസിൽ തനിക്ക് പ്രോസിക്യൂഷന് പുറമെ പുതിയൊരു അഭിഭാഷകനെ വേണമെന്ന് കഴിഞ്ഞ ദിവസം യുവതി ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി പുതിയൊരു അഭിഭാഷകനെ ഏർപ്പാടാക്കുകയും ചെയ്തു. യുവതിയുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ടാണ് കോടതി അഭിഭാഷകനെ നിയമിച്ചത്. ഈ അഭിഭാഷകന് കോടതിയിൽ വാദിക്കാൻ കഴിയില്ലായെങ്കിലും യുവതിയുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ വാദഗതികൾ എഴുതി നൽകാൻ കോടതി ഉത്തരവിടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ യുവതി നിയമിച്ച ഈ അഭിഭാഷകൻ ഇന്ന് മുഴുവൻ വാദഗതികളും എഴുതി നൽകുകയും ചെയ്തു. ആ വാദഗതികളും കോടതി പരിശോധിച്ചു. ഇന്നലെയും ആ അഭിഭാഷകൻ്റെ നിലപാടുകൾ കോടതി പരിശോധിക്കുകയുണ്ടായി. ഇന്ന് ബിനോയ് കോടിയേരിയുടെ അഭിഭാഷകൻ്റെ ഊഴമായിരുന്നു. അദ്ദേഹം പ്രോസിക്യൂഷൻ പറഞ്ഞ എല്ലാ വാദങ്ങളെയും ഇന്ന് നിരാകരിക്കുകയാണ് ഉണ്ടായത്. ഇതൊരു ബ്ലാക്ക് മെയിൽ കേസാണ്. പണം തട്ടിയെടുക്കാനുള്ള ഒരു കേസിനപ്പുറത്തേക്ക് ഇതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. വസ്തുതാപരമായി ഇത് തള്ളിപ്പോകുന്ന ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിനെ പൂർണ്ണമായും തള്ളിക്കളയണമെന്ന വാദമാണ് ബിനോയ് കോടിയേരിയുടെ അഭിഭാഷകൻ ഇന്ന് കോടതിയിൽ പ്രധാനമായും മുന്നോട്ട് വെച്ച മറ്റൊരു ആരോപണം. യുവതിക്ക് പണം ആവശ്യമുണ്ട്, ഏത് തരത്തിലെങ്കിലും പണം ബ്ലാക്ക് മെയിൽ വഴി തട്ടിയെടുക്കുക എന്നുള്ളതാണ് യുവതിയുടെ ലക്ഷ്യമെന്ന് ബിനോയ് കോടിയേരിയുടെ അഭിഭാഷകൻ ഇന്ന് വാദിച്ചു. ഏതായാലും ഈ രണ്ട് വാദഗതികളും കേട്ടുകൊണ്ട്, അതായത് യുവതിയുടെയും പ്രോസിക്യൂഷൻ്റെയും ഒപ്പം തന്നെ യുവതി നിയമിച്ച അഭിഭാഷകൻ്റെയും വാദഗതികൾ ഒരു ഭാഗത്ത് കണക്കിലെടുക്കുകയും ഒപ്പം തന്നെ ഇന്ന് ബിനോയ് കോടിയേരിയുടെ അഭിഭാഷകൻ ഉന്നയിച്ച വാദങ്ങളും കൂടി കണക്കിലെടുത്തുകൊണ്ട് ജാമ്യാപേക്ഷയിലെ വിധി പറയാനായി കോടതി നാളത്തേക്ക് ഈ ജാമ്യാപേക്ഷ മാറ്റിവെച്ചിരിക്കുകയാണ്.